ബോഷിൻ്റെ 1000 വാട്ട്സ് മിക്സിയുടെ ഡീറ്റെയിലാണ് നമുക്ക് അതിൻ്റെ സാറിൻ്റെ പേരെന്ന് പറഞ്ഞേ രൺധീർ തിരൂർ അല്ലേ? അദ്ദേഹമാണ് വിശദീകരിക്കുന്നത്. അവിടെ കോപ്പർ കോയിലും വല്ലാതെ ഇറക്കല്ല കേട്ടോ ക്യാമറ. ഓക്കെ, ഇതൊക്കെ ഉണ്ട്. ഓക്കെ, അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞോളൂ. ഒന്ന് നമ്മൾ ഹാൻഡ് ഫ്രീ മാനേജ്മെൻറ്റ്. നമുക്ക് ഇത് ഉപയോഗിക്കുന്ന സമയത്ത് കൈ വെച്ചിട്ട് മാനേജ് ചെയ്യാതെ തന്നെ 4 ക്ലിപ്പിൽ ഇത് ലോക്ക് ചെയ്യാൻ പറ്റും. അത് നൈലോണിൻ്റെ ക്ലിപ്പാണ്, പ്ലാസ്റ്റിക് അല്ല. രണ്ടാമത്തെ പൊട്ടില്ല, അത് നൈലോണിൻ്റെ ക്ലിപ്പാകുമ്പോൾ നമുക്ക് അതെന്താ ഒന്നും കൂടി ആ ലൈഫ് കിട്ടുകയാണ്. രണ്ടാമത്തെ ഒരു സംഭവം ആക്റ്റീവ് ഫ്ലോ ബ്രേക്കർ. ഒരു കറക്കം. അതായത് നമ്മൾ ഈ മിക്സിയിൽ ഇത് മാവൊക്കെ അരയ്ക്കുന്ന സമയത്ത് ആ കറക്കത്തിനെ ബ്ലോക്ക് ചെയ്തിട്ട് നേരെ ബ്ലേഡിലേക്ക് കൊടുക്കുകയാണ്. അതുവഴി നമുക്ക് ഒരു 3-4 മിനിറ്റ് എടുക്കുന്ന ഒരു ടൈം നമുക്ക് 1 മിനിറ്റിൽ അരഞ്ഞ് കിട്ടുന്നത്. അതുവഴി നമുക്ക് എന്താ മാവ് ചൂടാവുന്ന ഒരു സംഭവം ഒഴിവായി കിട്ടും. മാവ് ചൂടാവില്ല. അതിപ്പോൾ 4 മിനിറ്റ് തിരിയണത് 1 മിനിറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ അത്രയും സമയം നമുക്ക് ലാഭമാണ്, കറണ്ട് ചാർജ് ലാഭമാണ്. അതുവഴി നമുക്ക് ഈ മാവിൻ്റെ ഹീറ്റ് ഒഴിവാക്കാം. മാവ് ചൂടായി കഴിഞ്ഞാൽ ഒരു കട്ടിപ്പ് വരും. ആ കട്ടിപ്പിൽ നമ്മളൊരു ദോശയോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനും ഒരു കട്ടിപ്പ് നമുക്ക് ഫീൽ ചെയ്യും. ഇത് നമുക്ക് മറ്റേ ഉരലിലിട്ട് അരച്ചതോ ആട്ടുകളിലിട്ട് അരച്ചതോ ആയ അതേ മാവിൻ്റെ സ്മൂത്ത്നെസ് നമുക്ക് കിട്ടുകയാണ്. ആക്റ്റീവ് ഫ്ലോ ബ്രേക്കർ 1 മിനിറ്റാണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ മറ്റ് മിക്സിയുടെ പകുതി സമയം പറഞ്ഞത്. ഇത് നമുക്ക് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും അതുപോലെ തന്നെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഒരു ബ്ലേഡ് കാണാം. ഇതാണ് നമ്മൾ പൗണ്ടിങ് ബ്ലേഡ്. സാധാരണ മിക്സിയുടെ ബ്ലേഡ് പോലെ പിടിക്കടാ. ഫേസൊക്കെ കൂടി ഇതിൽ ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ വരാമോ? ഇതാണ് പൗണ്ടിങ് ബ്ലേഡ്. സാധാരണ നമ്മളെല്ലാ മിക്സിയിലും വരുന്ന ബ്ലേഡ് പോലെയല്ല. സാധാരണ ബ്ലേഡൊക്കെ ഒരു ഷാർപ്പാണ്, മൂർച്ച കൂടിയതാണ്. ഇത് തിക്കാണ്, മൂർച്ച കുറവായിരിക്കാം. ഇത് ചതയ്ക്കുക, അതിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് മസാലക്കൂട്ടുകൾ, ചിക്കൻ മസാല, സാമ്പാർ മസാല, അങ്ങനെയുള്ള മസാലക്കൂട്ടുകൾക്ക് വേണ്ടി മാത്രമാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് പൊടിക്കുക എന്നുള്ളത് നമുക്ക് പൊടിക്കൂല, ഇല്ല, ചതച്ചെടുക്കുക. അതായത് അരച്ചുണ്ടാക്കുന്ന ഫുഡിന്റെ ടേസ്റ്റ് കിട്ടാനാണ്. അതായത് അരച്ചുണ്ടാക്കുന്ന ഫുഡിന്റെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, അതൊരിക്കലും നമ്മൾ ഒരു കത്തിരെ മൂർച്ചയോ ബ്ലേഡിന്റെ ഷാർപ്പോ ഒന്നും വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് പൊടിച്ചതല്ല. അത് ബ്രേക്ക് ചെയ്യുന്നതാണ്, ചതച്ചെടുക്കുന്നതാണ്, പൗണ്ട് ചെയ്തെടുക്കുന്നതാണ്. അങ്ങനെ പൗണ്ട് ചെയ്യുന്നത് വഴിയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ ഓയിൽ കണ്ടന്റ്. ഇപ്പോൾ എന്ത് സാധനം നമ്മൾ ചതച്ച് കഴിഞ്ഞാൽ അതിനൊരു ഓയിലുണ്ട്. ആ ഓയിൽ നമുക്ക് ഫുഡിൽ ഉപയോഗിക്കാൻ പറ്റുന്നതുകൊണ്ടാണ് നമുക്കത് അരച്ചെടുത്ത സാധനത്തിന് ടേസ്റ്റ് കൂടുക എന്ന് പറഞ്ഞത്. നമ്മൾ ഈ സാധനം വെച്ചിട്ടും ചെയ്യണത് അത് തന്നെയാണ്. എന്ത് ചെയ്യാണ്, ചതക്കുകയാണ്, കട്ട് ചെയ്യണത്, ചതച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് മസാലക്കൂട്ടുകൾക്ക് വേണ്ടി മാത്രം നമുക്ക് ഉപയോഗിക്കാറുള്ളത്. ഒരിക്കലും പൗഡർ ആക്കുന്നതിന് നമ്മളിത് ഉപയോഗിക്കരുത്. എപ്പോഴാണോ നമുക്ക് ചിക്കൻ മസാല വേണ്ടത് അല്ലെങ്കിൽ സാമ്പാർ മസാല വേണ്ടത് ആ സമയം നമുക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അരച്ചുണ്ടാക്കിയ ഫുഡിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടും. ചതച്ചെടുക്കുമ്പോൾ കാരണം അതാണ്, ബ്ലേഡിൻ്റെ പ്രത്യേകത ഒന്നുമല്ല. ചതച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഓയിൽ കണ്ടന്റ് നമുക്ക് കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് ആ ടേസ്റ്റ്. അല്ലാണ്ട് ബ്ലേഡിൽ ടേസ്റ്റ് കൂടാനുള്ള സംഗതി ഒന്നുമില്ല. ചതയ്ക്കാൻ മാത്രം, ചതച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഓയിൽ കണ്ടന്റ് കിട്ടും എന്നുള്ളതാണ് ടേസ്റ്റ് കൂടാൻ കാരണം. അതിന് മാത്രം ഉപയോഗിക്കുന്ന ബ്ലേഡ് മൂർച്ചയില്ലാത്തൊരു ബ്ലേഡാണ്. ഒരിക്കലും പ്രത്യേകം പറയാണ്,
പൗഡറാക്കാൻ ഈ സാധനം ഉപയോഗിക്കരുത്. അതിന് മറ്റേ ബ്ലേഡിനെ ഉപയോഗിക്കാം. പൗഡറാക്കാനുള്ള ബ്ലേഡ് നമുക്കുണ്ട്, ആ ബ്ലേഡ് വേറെ ഉണ്ട്. ഇത് സെപ്പറേറ്റ് അഡീഷണൽ വരുന്ന സാധനമാണ്. ഇത് മറ്റുള്ള മിക്സികൾക്ക് ഒന്നുമില്ല, ഒരു ബ്രാൻഡിനും ഇല്ല. ഇന്ന് ഇന്ത്യയിൽ വേറെ ഒരു ബ്രാൻഡിനും ഈ ബ്ലേഡ് ഇല്ല. അത് നമുക്ക് 100% ഉറപ്പായിട്ട് പറയാം. ഇത് ചതയ്ക്കാൻ മസാലക്കൂട്ടുകൾക്ക് മാത്രം വേണ്ടിയിട്ടാണ് ഈ ബ്ലേഡ്. എന്താണ് ബ്ലേഡിന്റെ പേര് പറഞ്ഞത്? ഇത് സ്റ്റോൺ പൗണ്ടിങ് എന്നാണ്. സ്റ്റോൺ പൗണ്ടിങ് ബ്ലേഡ് അല്ലേ? ഓക്കെ. ഇതിന്റെ RPM എങ്ങനെ വരുന്നത്? ഇത് 23,000 ആണ് വരുന്നത്. 23,000 RPM അല്ലേ? ഒരു മിനിറ്റ് നമ്മൾ 1 മിനിറ്റാണ് പറയണത്. ഒരു മിനിറ്റിൽ 23,000 പ്രാവശ്യം 3, അതായത് മറ്റ് മിക്സിയുടെ പകുതി സമയം. കറക്റ്റ് നമുക്ക് പറഞ്ഞാൽ മറ്റ് മിക്സിയുടെ പകുതി സമയം. അതുകൊണ്ട് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ എടുക്കാൻ പറ്റും നമുക്ക്. ഓക്കെ. ഒരു പുതിയ പ്രൊഡക്റ്റാണ്, ഇത് പരിചയപ്പെടുത്തണം. ഇത് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾ നമ്മളെ ഷോപ്പിൻ്റെ മെസ്സിൽ കൊടുക്കണം അല്ലേ? ഇവിടെ സാധനം അവൈലബിൾ ആണ്. ഇൻഡെക്സിലാണ് നമ്മളെ ഇൻഡെക്സ് ഇളയൊരു ഇൻഡെക്സ് ഹോം അപ്ലയൻസ് ഫർണിച്ചറിൽ നമുക്ക് മൊറയൂർ ഇൻഡെക്സിൽ ജർമ്മൻ ബ്രാൻഡാണ്. ബോഷ് എന്ന് പറയുന്നത് ജർമ്മൻ ബ്രാൻഡാണ്. അതിൻ്റെ പ്രൊഡക്റ്റ് ക്വാളിറ്റി എല്ലാം നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നതാണ്. 2 വർഷം നമ്മുടെ ഇൻഡെക്സിൽ അവൈലബിൾ ആണ്.